അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ചെറിയ പെരുന്നാളിൻ്റെ പുണ്യമാക്കപ്പെട്ട രാവാണ് നാളെ നമ്മിലേക്ക് ആഗതമാകാനിരിക്കുന്നത്. ഈ ചെറിയ പെരുന്നാളും ലോക്ക്ഡൗണിൻ്റെ കാരണത്താൽ വീട്ടിൽ ആഘോഷങ്ങളും ആരാധനകളും ഒതുക്കേണ്ട അവസ്ഥയാണ് നമുക്കുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ മഹാമാരികളിൽ നിന്നും അല്ലാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് നമ്മുടെ സാധാരണ ജീവിതം തുടങ്ങാനുള്ള ഒരു സ്ഥിതി അല്ലാഹു നൽകുമാറാകട്ടെ. ആമീൻ. കഴിഞ്ഞ വർഷവും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ റമദാൻ 30 ദിവസവും പെരുന്നാളടക്കം തീർത്തവരാണ് നാം. ഇനിയും അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലോ മറ്റോ ആവശ്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിലും വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. ഇടക്കിടയ്ക്ക് ജനങ്ങളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് അതേറെ ഉപകാരപ്രദമാകുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെറിയ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചും ചെറിയ പെരുന്നാൾ ഖുതുബയെക്കുറിച്ചുമുള്ള ചെറിയൊരു വിശദീകരണം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ചെറിയൊരു വിശദീകരണം നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ ചെയ്തു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ചെറിയ പെരുന്നാൾ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. ചെറിയ പെരുന്നാളിൻ്റെ രൂപഭാവങ്ങളൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ ചെറിയ പെരുന്നാളിൻ്റെ 2 റക്അത്ത് സുന്നത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു എന്ന് കരുതിയിട്ട് സാധാ നിസ്കരിക്കുന്നത് പോലെ 2 റക്അത്ത് നിസ്കരിച്ചാൽ ചെറിയ പെരുന്നാൾ നിസ്കാരമായി. എന്നാൽ അതിൻ്റെ പരിപൂർണമായ രൂപമാണ് ഇനി പറയുന്നത്. മുൻപുദ്ധരിച്ചതുപോലെ നിയ്യത്ത് വെച്ചതിന് ശേഷം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിനു ശേഷം വജ്ജഹ്ത് ഓതിക്കഴിഞ്ഞ് 1-ാമത്തെ റക്അത്തിൽ 7 പ്രാവശ്യം തക്ബീറ ചൊല്ലണം. വജ്ജഹ്ത് ഓതിയതിന് ശേഷം അഊദും ബിസ്മിയും ചൊല്ലുന്നതിന് മുമ്പായിട്ട് 7 പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ 7 പ്രാവശ്യം ചൊല്ലുക. ഓരോ പ്രാവശ്യം തക്ബീർ ചൊല്ലുമ്പോഴും കൈ ഉയർത്തൽ സുന്നത്തുണ്ട്. ഈ 2 തക്ബീറുകൾക്കിടയിൽ ഒരു തക്ബീർ ചൊല്ലിക്കഴിഞ്ഞ് അടുത്ത തക്ബീർ ചൊല്ലുന്നതിനിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റും ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ 1-ാമത്തെ റക്അത്തിൽ 7 തക്ബീർ ചൊല്ലി 7-ാമത്തെ തക്ബീറും ചൊല്ലിക്കഴിഞ്ഞാൽ അഊദു ഓതുക, ശേഷം ബിസ്മിയും ഫാത്തിഹയും ഓതി 1-ാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ സൂറത്ത് ഓതുക. ഇനി അതിൽ അറിയില്ല എങ്കിൽ കാഫിറൂന സൂറത്ത്, നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്താണല്ലോ സൂറത്തുൽ കാഫിറൂൻ, ആ സൂറത്തും ഓതാവുന്നതാണ്. ശേഷം സാധാ നിസ്കാരത്തിലുള്ളതുപോലെ റുക്കൂഉം സുജൂദും എല്ലാം കഴിഞ്ഞ് 2-ാമത്തെ റക്അത്തിലേക്ക് എണീക്കുക. 2-ാമത്തെ റക്അത്തിലേക്ക് എണീറ്റതിന് ശേഷം ഖിയാമിലെത്തിയതിന് ശേഷം 5 തക്ബീർ. 1-ാമത്തെ റക്അത്തിൽ 7 തക്ബീർ ചൊല്ലിയതുപോലെ 2-ാമത്തെ റക്അത്തിലെ ഖിയാമിലേക്ക് എത്തിയതിന് ശേഷം 5 തക്ബീർ ചൊല്ലലും സുന്നത്തുണ്ട്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ 5 തക്ബീർ ചൊല്ലുക. മുൻപുദ്ധരിച്ചതുപോലെ തന്നെ ഈ 2 തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ര് ചൊല്ലുക. 5-ാമത്തെ തക്ബീറും ചൊല്ലിക്കഴിഞ്ഞാൽ അഊദു ചൊല്ലി ബിസ്മി ഓതി ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞ് 2-ാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് ഹൽ അതാക ഹദീസുൽ ഗാശിയ എന്ന സൂറത്താണ്. ഇനി അത് അറിയില്ല എങ്കിൽ ഉൽഹു വല്ലാഹു ഓതുക. ശേഷം സാദാ നിസ്കാരത്തെ പോലെ തന്നെ നിസ്കാരം പൂർത്തിയാക്കുക. ഇതാണ് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പരിപൂർണമായ രൂപം. ഇതൊന്നുമില്ലാതെ സാധാരണ 2 റക്അത്ത് ചെറിയ പെരുന്നാളിൻ്റെ നിയ്യത്ത് വെച്ച് നിസ്കരിച്ചാലും അതിൻ്റെ കൂലി കിട്ടും. ഏറ്റവും ചെറിയ രൂപം അതാണെന്ന് മുമ്പ് സൂചിപ്പിച്ചു. പെരുന്നാൾ നിസ്കരിക്കേണ്ട സമയം പെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ചത് മുതൽ സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നത് വരെ, അഥവാ ലുഹറിൻ്റെ ഏകദേശം ടൈം വരെയാണ് ചെറിയ പെരുന്നാൾ നിസ്കരിക്കാനുള്ള സമയം. ഈ സമയത്തിനിടയ്ക്ക് എപ്പോൾ നിസ്കരിച്ചാലും ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പ്രതിഫലം കിട്ടുന്നതാണ്. പക്ഷേ ഏറ്റവും അഫ്ദലായ രൂപം
സൂര്യൻ ഉദിച്ച് ഒരു 7 കദിർ അഥവാ ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞ് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ദലായത്. വലിയ പെരുന്നാൾ നിസ്കാരമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിസ്കരിക്കുക, കാരണം അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബലിയെറുക്കാനുള്ളത്. എന്നാൽ ചെറിയ പെരുന്നാൾ നിസ്കാരം കുറച്ച് പിന്തിപ്പിക്കലാണ് അഫ്ദല് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം ചെറിയ പെരുന്നാളിൻ്റെ അന്നാണല്ലോ ഫിത്ർ സക്കാത്ത് നമുക്ക് കൊടുക്കേണ്ടത്. ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കലാണ് അഫ്ദല്, അതിനുശേഷം പിന്തിപ്പിക്കൽ കറാഹത്താണ് എന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സക്കാത്തിൻ്റെ സമയം നീട്ടിക്കിട്ടാൻ വേണ്ടി തന്നെ ചെറിയ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് പിന്തിപ്പിക്കലാണ് അഫ്ദല് എന്നും പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ പിന്തിപ്പിക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശം ആ ദുഹറിൻ്റെ സമയത്തേക്ക് അങ്ങോട്ട് പിന്തിപ്പിക്കുക എന്ന് മനസ്സിലാക്കിയരുത്. ഇനി പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് 2 ഖുതുബ സുന്നത്തുണ്ട്, അതും കൂടി നമ്മുടെ വീടുകളിൽ നിർവഹിക്കാൻ നാം തയ്യാറാകണം. 2 ഖുതുബ എന്ന് പറഞ്ഞാൽ, ഖുതുബ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും പേടിക്കുന്നവരുണ്ടാകും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. 2 ഖുതുബ വളരെ സുഗമമായ രീതിയിൽ നമുക്ക് നിർവഹിക്കാവുന്നതേ ഉള്ളൂ. വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ വെച്ച് ഖതീബ് നിർവഹിക്കുന്നത് പോലെ തന്നെയാണ് 2 ഖുതുബയും പെരുന്നാൾ നിസ്കാരത്തിൽ കഴിഞ്ഞതിന് ശേഷം നിർവഹിക്കേണ്ടത്. പക്ഷെ അതിൽ ചെറിയൊരു വ്യത്യാസമുള്ളത്, ഒന്നാം ഖുതുബയ്ക്ക് വേണ്ടി അഥവാ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി ഖുതുബയ്ക്ക് വേണ്ടി എണീറ്റ് നിന്ന ഉടനെ ആദ്യത്തെ ഖുതുബയുടെ തുടക്കത്തിൽ 9 തക്ബീർ ചൊല്ല, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഒരു ഖുതുബയുടെ ഒരു ഓഡിയോ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അതിൻ്റെ ഒരു രൂപം, ആദ്യ ഖുതുബയിൽ 9 തക്ബീർ ചൊല്ലിയിട്ടേ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് തുടങ്ങേണ്ടതുള്ളൂ, അതാണ് സുന്നത്ത്. രണ്ടാമത്തെ ഖുതുബയിൽ, ഒന്നാമത്തെ ഖുതുബ കഴിഞ്ഞ് രണ്ടാമത്തെ ഖുതുബ തുടങ്ങുമ്പോൾ മുമ്പത്തതുപോലെ തന്നെ 7 തക്ബീർ ചൊല്ലി അതിനുശേഷമേ ഖുതുബ തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ ഖുതുബയുടെ ഇടയ്ക്കിടയ്ക്ക് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് തക്ബീറുകൾ അധികരിപ്പിക്കുന്നതും സുന്നത്താണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാം ഈ രൂപത്തിൽ, കൃത്യമായ രൂപത്തിൽ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബക്കാരെയും ഒക്കെ കൂട്ടിയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹു അക്ബർ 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 അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആത്തി അഅ്മാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ലലഹു ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل وسلم على حبيبك سيدنا محمد وعلى آل سيدنا محمد أما بعد فيا أيها الناس أوصيكم عباد الله ونفسي بتقوى الله عز وجل إن يومكم هذا يوم علمه الله قدره ووقره يوم حرم الله فيه الصيام يوم عيد الفطر فهلموا يا عباد الله إلى إكثار تكبير واستغفار في هذا اليوم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أقول قولي هذا واستغفر الله لي ولكم إنه هو الغفور الرحيم الله اكبر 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 الحمد لله حمدا كثيرا كما امر واشهد ان لا اله الا الله وحده لا شريك له واشهد ان سيدنا ونبينا محمدا عبده ورسوله صلى الله وسلم على سيدنا محمد وعلى ال سيدنا محمد أما بعد فيا أيها الناس أوصيكم عباد الله وإياي بتقوى الله إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد وعلى آل سيدنا محمد
كما صليت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد وارض اللهم عن الخلفاء الراشدين ساداتنا أبي بكر وعمر وعثمان وعلي رضي الله عنهم وعن سائر الصحابة الأكرمين وأهل الخير كلهم أجمعين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات اللهم ادفع عنا الغلاء والبلاء والأوبئة والكورونا وسائر الأمراض المعدية يا أرحم الراحمين عباد الله إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون ولذكر الله أكبر والله يعلم ما تصنعون.